നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ ആ പ്രഖ്യാപനവും വന്നു. കേരളത്തിൽ മുസ്ലിം ലീഗുമായി ബി ജെ പി സഖ്യമുണ്ടാക്കണമെന്ന് ആർ എസ് എസ് സൈദ്ധാന്തികൻ ടി ജി മോഹൻദാസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകണം. കേരളത്തിൽ നരേന്ദ്രമോദിയെ ഫാഷിസ്റ്റ് എന്ന് വിളിക്കാത്ത ഒരേ ഒരു നേതാവ് പാണക്കാട് തങ്ങളാണെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ടി ജി മോഹൻദാസ് പ്രതികരിച്ചു. കേരള രാഷ്ട്രീയത്തിലെ തറവാടികളാണ് മുസ്ലിം ലീഗ്. വാക്കുമാറുന്ന പാരമ്പര്യം അവർക്കില്ല. മുന്നണി ഒന്നോ രണ്ടോ തവണ മാറിയിട്ടുണ്ടെന്നല്ലാതെ ഓർക്കാപ്പുറത്ത് കാലുമാറുക, പിന്നിൽ നിന്ന് കുത്തുക, വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്തിരിയുക, ഇതൊന്നും ചെയ്യുന്നവരല്ല മുസ്ലിം ലീഗുകാർ. ലീഗ് കമ്മ്യൂണൽ പാർട്ടിയല്ലെന്നും ഒരു കമ്മ്യൂണിറ്റി പാർട്ടിയാണെന്നുമാണ് ടി ജി മോഹൻദാസിൻ്റെ കണ്ടുപിടുത്തം. മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ നിറയെ മുസ്ലിങ്ങളുണ്ടാകും. അതവർ മുസ്ലിങ്ങളായതുകൊണ്ടല്ല, മറിച്ച് മുസ്ലിം ലീഗുകാരായതുകൊണ്ടാണ്. ബി ജെ പിക്കാരൻ മന്ത്രിയായാൽ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ മുഴുവൻ ഹിന്ദുക്കളായിരിക്കും. അതവർ ഹിന്ദുക്കളായതുകൊണ്ടല്ല, മറിച്ച് ബി ജെ പിക്കാരായതുകൊണ്ടാണ്. ആശ്രിതന്മാരാണ് അവർ, ഒരുപാട് കഷ്ടപ്പെടുന്നവരാണെന്നും മോഹൻദാസ് കൂട്ടിച്ചേർത്തു. കശ്മീരിൽ ബി ജെ പി ഡി പിയുമായി സഖ്യമുണ്ടാക്കി. അതേപോലെ കേരളത്തിൽ ലീഗുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ ബി ജെ പി മുൻകൈയെടുക്കണം. പി ഡി പി മുസ്ലിം പാർട്ടി മാത്രമല്ല, വിഘടനവാദികൾ കൂടിയാണ്. അത്രയും തീവ്രമായിട്ടുള്ള ഗ്രൂപ്പുമായി സഖ്യമുണ്ടാക്കാമെങ്കിൽ, അത്രയൊന്നുമില്ലാത്ത മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കുന്നതിൽ എന്താണ് തെറ്റുമെന്നാണ് ആർ എസ് എസ് സൈദ്ധാന്തികൻ ടി ജി മോഹൻദാസ് ചോദിക്കുന്നത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. മോഹൻദാസ് ചോദിച്ചതിന് എന്താണ് തെറ്റ്? ബി ജെ പിക്ക് കേരളത്തിൽ കാല് കുത്തണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഒരു കണക്കിന് ലീഗും ബി ജെ പിയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ലേ? ആലോചിച്ച് നോക്ക്. അതുപോലെ യു ഡി എഫ് ഒന്ന് ആലോചിക്കണം. ബി ജെ പിയെ കൂടെ കൂട്ടാൻ, ലീഗിനെ കൂട്ടാമെങ്കിൽ എന്തുകൊണ്ട് ബി ജെ പിയെ കൂട്ടിക്കൂടാ? അങ്ങനെയാകുമ്പോൾ കോലീബി സഖ്യം യാഥാർത്ഥ്യമാകും. ഇതുവരെ രഹസ്യമായി ചെയ്തത് പരസ്യമാകും, അത്രയേ ഉള്ളൂ. കോൺഗ്രസ്സുകാർക്ക് അയിത്തമൊന്നുമില്ല ബി ജെ പിയോട്. അവർ പകൽ കതറും രാത്രി കാവിയുമല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? ആരെയാ പേടിക്കുന്നേ? ധൈര്യമായി കൈകൊടുക്ക്. അതോടെ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം നിറവേറ്റിക്കൊള്ളും. ഒട്ടകത്തിന് തലചായ്ക്കാൻ ഇടം കൊടുത്തതുപോലെ ആയിക്കൊള്ളും. എന്തായാലും ലീഗ് ടി ജി മോഹൻദാസ് പറഞ്ഞതുപോലെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമല്ലോ ലീഗിന്. ലീഗ് ഈ ജന്മ നിന്നാൽ യു ഡി എഫ് മുഖ്യമന്ത്രി സ്ഥാനം തരില്ല. ഇത് ചോദിക്കാതെ തന്നെ നൽകിയ ഓഫറാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. സമയം കളയാനില്ല. ഉടനെ മറുപടി പറഞ്ഞാൽ ഒരുപക്ഷെ കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടും.